ഹരേ രാമ രാമ രാമ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമ ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഉമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ശ്രീകൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. 25 ഇല്ലേ ശ്ലോകം ആരെങ്കിലും ഒരാൾ വായിക്കുന്നുണ്ട്? വായിച്ചോളൂ. 26, 25. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 24, 25. ഏകദാ തനുരുദ്യമ്യ വിചരൻ മൃഗയാമ്പനെ മൃഗാൻ അനുഗത ശ്രാന്ത ശ്രുതിതസ്ത്രിദിശിതോ ദൃസ്പൃശം ജലാശയമജക്ഷാണ പ്രവിവേശ തമാശ്രമം ദദർശ മുനി മാസീനം ശാന്തം മീലിതലോചനം. മാതാജി. അപ്പൊ അതിൽ നമ്മള് പരീക്ഷത്ത് മഹാരാജാവ് എവിടെ ഏത് ശമീക മഹർഷിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ച കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറഞ്ഞു ശമീക മഹർഷിയാണെങ്കിൽ ധ്യാനത്തിലായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതേസമയം പരീക്ഷത്ത് മഹാരാജാവിന് സാധാരണയിൽ നിന്ന് വിരുദ്ധമായിട്ട് അദ്ദേഹത്തിന് ദാഹവും വിശപ്പും ക്ഷീണവും എല്ലാം അനുഭവപ്പെടാൻ തുടങ്ങി. അത് കാരണമാണ് അദ്ദേഹം ജലം അന്വേഷിച്ച് എവിടെ എത്തിയത്? ജലാശയം അന്വേഷിച്ച് വന്നപ്പോഴേ അദ്ദേഹം ശമീക മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഏതാണ് ശുദ്ധ ഭക്തൻ പോലും അവന്റെ ലൗകികമായ പ്രവർത്തനങ്ങൾ പരിത്യജിക്കുവാൻ വേണ്ടി അനുകൂലമായൊരു സന്ദർഭം ലഭിക്കുവാനായി മാത്രം പ്രതീകമായ ക്ഷീണവും വിശപ്പും ദാഹവും ഉള്ളവനായി തീരുന്നു. അപ്പൊ പരീക്ഷത്തിന് ഏതായി ഭൗതിക ജീവിതം ഉപേക്ഷിക്കേണ്ട സമയമായി. അത് കാരണം അദ്ദേഹത്തിന് എന്താണ് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ പദ്ധതി അനുസരിച്ച് അദ്ദേഹത്തിന് ദാഹവും ക്ഷീണവും ഒക്കെ തോന്നിയെന്നാണ്. ഭഗവത് സന്നിധിയിലേക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് അഥവാ മടങ്ങിപ്പോകുന്നതിനുള്ള യോഗ്യത പ്രാപ്തമാക്കും മുമ്പ് ഒരുവൻ എല്ലാവിധ ലൗകിക ബന്ധനങ്ങളിൽ നിന്നും മുക്തനാകേണ്ടതായുണ്ട്. അഥവാ സർവ്വവിധ ലൗകിക ബന്ധങ്ങളെയും ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ആകയാൽ എപ്പോൾ ഒരു ഭക്തൻ ലൗകിക വ്യാപാരങ്ങളിൽ അത്യന്തം ആകർഷിതനാകുന്നുവോ അപ്പോൾ ലൗകിക കാര്യങ്ങളിൽ അവന് വിരക്തി വരുത്തുവാനായി ഭഗവാൻ അതിനുതകുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നു അല്ലെ. നമ്മൾ തന്നെ അങ്ങേയറ്റത്തെ അവസ്ഥയിൽ സമ്പന്നതയും അല്ലെ എല്ലാത്തിന്റെ അങ്ങേയറ്റത്തെ അവസ്ഥയിൽ നമ്മൾ പലർക്കും കണ്ടിട്ടുണ്ട് അല്ലെ. പെട്ടെന്ന് അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അസുഖങ്ങളായിട്ടോ അല്ലെങ്കിൽ വീട്ടില് എന്തെങ്കിലും ആപത്തുകളായിട്ടോ ഒക്കെ എല്ലാ സന്തോഷം മുഴുവൻ കെടുത്തുന്ന തരത്തില് എന്തെങ്കിലും നമ്മൾ വിചാരിച്ചിരിക്കാതെ അപായങ്ങളും അങ്ങനെയൊക്കെ ആ വീട്ടിൽ ഉണ്ടാകാറുണ്ട്. അതൊക്കെ നമ്മൾ എന്നിട്ട് നമ്മൾ പറയുകയും ചെയ്യും അല്ലെ. എന്ത് സന്തോഷത്തിൽ കഴിഞ്ഞ ഒരു കുടുംബമായിരുന്നു, പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചല്ലോ,
ഭാഗ്യദോഷം തന്നെ, അല്ലെങ്കിൽ സമയദോഷം എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ എന്താണ്, അദ്ദേഹത്തിന് ഈ ഭൗതികതയിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി ചിലപ്പോൾ വലിയ ധനവാനായിരിക്കും, പെട്ടെന്ന് തന്നെ പാപ്പരാകും അല്ലെ. അപ്പോൾ പാപ്പരാകുമ്പോൾ അദ്ദേഹത്തിന് പിന്നീട് ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാകുന്നതിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ഒരു പദ്ധതിയായിട്ട് നമുക്ക് കാണാം. അപ്പൊ കുന്തി ദേവിയൊക്കെ പറയും, ഞങ്ങൾക്ക് ക്ലേശങ്ങൾ തന്നോളൂ എന്നാണ് പറയുന്നത്. കാരണം എന്താ, അപ്പൊ ഭഗവാനെ കാണാനായിട്ടും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുകയും ചെയ്യും അല്ലെ. അപ്പൊ നമ്മൾ പഠിച്ച ഭക്തർക്കെല്ലാം അങ്ങനെ തന്നെ, പാണ്ഡവർക്കാണെങ്കിലും അതേപോലെ തന്നെ വേറെ ആരാ, ധ്രുവനും ഇങ്ങനെ ഒരു ആഗ്രഹം വന്നു അല്ലെ. ആരാണ്, ബ്രഹ്മാവിനേക്കാൾ വലിയ ലോകത്തിന്റെ അധിപനാകണമെന്നൊക്കെ തോന്നി. അങ്ങനെ ആഗ്രഹം തോന്നിയത് കൊണ്ടാണ് തപസ് ചെയ്യാനായിട്ട് പോയത്. പിന്നീട് നമ്മുടെ പ്രഹ്ലാദ മഹാരാജാവാണെങ്കിൽ ധാരാളം പീഡനങ്ങൾ സ്വന്തം പിതാവിൽ നിന്ന് തന്നെ അനുഭവിക്കേണ്ടി വന്നു. അപ്പൊ അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ കുന്തിദേവി അതുകൊണ്ട് തന്നെ ഇനിയും ക്ലേശങ്ങൾ തരൂ, എങ്കില് ഭഗവാനെ നമുക്ക് കാണാനും ഭഗവാന്റെ സഹായം ഉണ്ടാകാനും സാന്നിധ്യം ഉണ്ടാകാനും സാധിക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത്, ആചാര്യന്മാരും ഒക്കെ പറയുന്ന ഏതാണ്, പ്രഭുപാദ പ്രത്യേകിച്ചും പറയുന്നത്, നമുക്ക് എന്ത് വേണം, ഭഗവാന്റെ നമുക്ക് എന്തെങ്കിലും ക്ലേശങ്ങൾ വരുമ്പോ അതെന്തായിട്ട് കരുതണം, ഭഗവാന്റെ പരീക്ഷണമായിട്ടോ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹമായിട്ടോ നമ്മളത് കരുതണം എന്നാണ് ആചാര്യന്മാര് പറയുന്നത്. പ്രഭുപാദ പ്രത്യേകിച്ചും പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ അപ്പോഴും ദുഃഖിക്കാനല്ല ചെയ്യേണ്ടത്, കൂടുതൽ ഭഗവാനോട് അടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ, നാമജപം തുടങ്ങിയവയൊക്കെ ചെയ്യണമെന്നാണ്. ഹരേ കൃഷ്ണ. എപ്പോഴൊരു ഭക്തൻ ആകയാൽ എപ്പോൾ ഒരു ഭക്തൻ ലൗകിക വ്യാപാരങ്ങളിൽ അത്യന്തം ആകർഷിതനാകുന്നുവോ അപ്പോൾ ലൗകിക കാര്യങ്ങളിൽ നിന്ന് അവന് വിരക്തി വരുത്തുവാനായി ഭഗവാൻ അതിനുതകുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നു. അപ്പൊ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് സമ്പത്തിന്റെ എല്ലാത്തിന്റെയും സമ്പന്നതയുടെ അല്ലെങ്കിൽ ഭരണത്തിന്റെയൊക്കെ ഉന്നത അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് അല്ലെ. നമ്മൾ പറയും എപ്പെക്സ് എന്ന് പറയും, അങ്ങേയറ്റത്തെ അവസ്ഥയിലെത്തിയിരിക്കുകയാണ് സമ്പന്നതയുടെ എല്ലാ കാര്യത്തിലും. അപ്പൊ അങ്ങനെ വന്നപ്പോ അവിടെ നിർത്തി താഴോട്ട് വരണം അല്ലെ. നമ്മൾ പറയില്ല, ഒരു ബെല്ലിന്റെ ആകൃതിയിലാണ് നമ്മുടെ ഉയർച്ചയും താഴ്ചയും. ബെല്ല് കമ്മട്ടി വെക്കത്തില്ല. അപ്പൊ അതിന്റെ ഏറ്റവും മുകളെന്ന് പറയുന്നതാണ് നമ്മൾ അപ്പെക്സ് എന്ന് പറയുന്നത്. അവിടെ ഇങ്ങനെ പോയി അവിടെ എത്തുമ്പോ വീണ്ടും താഴോട്ടാണ് വരുന്നത്. നമ്മുടെ ജീവിതം അങ്ങനെയാണ് അല്ലേ. നമ്മൾ അതേപോലെ യുവത്വം അങ്ങേറ്റം ഉയരത്തിൽ എത്തുന്നതാണ് നമ്മുടെ യുവത്വം അല്ലെ. അപ്പൊ കുറച്ച് അതിങ്ങനെയാണ്, ഇച്ചിരി ഒരു സ്ഥലം, കുറച്ചൊരു സ്പേസ് ഉണ്ട് ബെല്ലിന് അല്ലെ. അത് നമുക്ക് പിന്നെ പ്രായമാകുന്നതും അസുഖങ്ങൾ വരുന്നതും പിന്നെ നമുക്ക് ക്ഷയിക്കൽ വരുന്നതും അത് കഴിഞ്ഞിട്ട് നമുക്ക് ശരീരം ഉപേക്ഷിക്കേണ്ടിയൊക്കെ വരുന്നത്. അപ്പൊ ഒരു ഉയർച്ചയും ഒരു താഴ്ചയും. ആ ഉയർന്ന അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്, ഭക്തനെ അനുഗ്രഹിക്കുന്നതും കാരുണ്യം കാട്ടുന്നതും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ അതിനുതകുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നു. ഭക്തൻ ലൗകിക കാര്യങ്ങളിൽ വ്യാപൃതനാണെങ്കിൽ പോലും ഭഗവാൻ തന്റെ പരിശുദ്ധ ഭക്തനെ ഒരിക്കലും വിസ്മരിക്കുന്നില്ല. അപ്പൊ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് സമ്പന്നതയിലെല്ലാം ഭരണം നടത്തുന്നതിലൊക്കെ വ്യാപൃതനായിരിക്കുകയാണ് അല്ലെ. അപ്പൊ എന്നാലും ഭഗവാൻ എന്ത് ചെയ്തു, പരീക്ഷിത്ത് മഹാരാജാവിന് മറന്നില്ല എന്നാണ്. ചിലപ്പോഴൊക്കെ അദ്ദേഹം ഭക്തന് അസന്തുഷ്ടങ്ങളായ അവസ്ഥകൾ സൃഷ്ടിക്കുന്നു, അഥവാ അദ്ദേഹം ഭക്തരെ ക്ലേശങ്ങളിൽ അകപ്പെടുത്തുന്നു. അപ്രകാരം ഭക്തൻ എല്ലാവിധ ലൗകിക കാര്യങ്ങളും ഉപേക്ഷിക്കാൻ നിർബന്ധിതനായിത്തീരുന്നു. ഭഗവാൻ നൽകുന്ന ഈ സൂചനകളെ ഭക്തന് മനസ്സിലാക്കാൻ കഴിയും, എന്നാൽ മറ്റുള്ളവർ ഇതിനെ ക്ലേശമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം, ചിലര് സാമ്പത്തികമായിട്ട് ഒക്കെ മോശമായിട്ടുള്ള അവസ്ഥ അല്ലെങ്കിൽ വീട്ടുകാരുടെ സഹായമൊക്കെ ഇല്ലാതിരിക്കുമ്പം അവരടുത്ത് ഭഗവത്ഗീത വായിക്കുവോ അല്ലെങ്കിൽ നാമം ചൊല്ലുവോ എന്നൊക്കെ പറഞ്ഞാൽ അവര് പറയുന്ന എന്താണ്, ഇത്രയും ക്ലേശങ്ങൾ എനിക്ക് തന്നില്ല, ഇനിയിപ്പോ എന്താ ഇതിൽ കൂടുതൽ വരാനിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതേസമയം നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു സാഹചര്യം ഭഗവാൻ തന്നെ സൃഷ്ടിച്ചു തന്നിരിക്കുകയാണ്. ഭഗവാനെ സ്മരിക്കാനും കൂടുതൽ നാമം ജപിക്കാനും അതുപോലെ ഗ്രന്ഥങ്ങൾ വായിക്കാനും ഒക്കെ ഒരവസ്ഥ ഭഗവാനായിട്ട് തന്നിരിക്കുകയാണ്. അത് നമ്മൾ ആ തരത്തിൽ ഉപയോഗിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ അതിനെ ക്ലേശമായിട്ട് കരുതരുത്.
ഭഗവത്ഗീത ഉപദേശിക്കുവാൻ പരീക്ഷത്ത് മഹാരാജാവിന്റെ പിതാമഹനായ അർജുനൻ ഒരു നിമിത്തമായതുപോലെ ശ്രീമദ് ഭാഗവതം ആവിഷ്കാരത്തിന് ശ്രീകൃഷ്ണ ഭഗവാനാൽ പരീക്ഷത്ത് മഹാരാജാവ് കാരണമാകേണ്ടി വന്നു. അപ്പൊ അവിടെ അർജുനനെ യുദ്ധം ചെയ്യുന്നില്ല, എന്റെ ബന്ധുമിത്രാദികളെ ഒന്നും എനിക്ക് വധിക്കാൻ സാധിക്കത്തില്ല, പാപം കിട്ടും, നരകത്തിൽ പോകും അല്ലെ, അങ്ങനെ 5-6 റീസൺസ് പറഞ്ഞു അല്ലെ, 5 അപ്പൊ അവിടെയൊക്കെ എന്താണ്, ഭഗവാനാൽ ഭഗവത്ഗീത ഉപദേശിക്കേണ്ട ഒരു അവസരമാണ് ഭഗവാൻ തന്നെ അർജുനനാൽ സൃഷ്ടിക്കപ്പെട്ടത് അല്ലെ. അപ്പൊ അതേപോലെയാണ് ശ്രീമദ് ഭാഗവതം, അല്ലെങ്കിൽ നമുക്ക് ശ്രീമദ് ഭാഗവതം ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കിട്ടാനായിട്ട് അവസരം കിട്ടുമായിരുന്നു? ഇല്ല അല്ലെ. വ്യാസദേവൻ രചിച്ചിട്ടുണ്ട്, എന്നാലും മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുത്തത് ആരാണ്? ശുകദേവ ഗോസ്വാമിയാണ്, പിന്നെ സൂത ഗോസ്വാമി, അങ്ങനെയാണ് വരുന്നത് അല്ലെ. ആ പാരമ്പര്യം അല്ലെങ്കിൽ ഗുരുശിക്ഷ ബന്ധം അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അതിനുള്ള ഒരു അവസരം മഹാരാജാവ് പരീക്ഷിത്ത് ഉണ്ടാക്കി, അല്ലെങ്കിൽ അദ്ദേഹം അതിന് കാരണമായി. ഭഗവത് ഇച്ഛയാൽ കുടുംബ ബന്ധങ്ങളുടെ മായിക വലയത്തിൽ അർജുനൻ അകപ്പെട്ടില്ലായിരുന്നെങ്കിൽ അസ്വസ്ഥരായ അഥവാ ഉത്കണ്ഠാകുലരായ സർവ്വജനങ്ങളുടെയും നന്മയ്ക്കായി ഭഗവാനാൽ ഭഗവത്ഗീത ഉപദേശിക്കപ്പെടുമായിരുന്നില്ല. അതേപോലെ പരീക്ഷത്ത് മഹാരാജാവ് പരിശീലനം വിശപ്പും ദാഹവും ഉള്ളവനായി തീർന്നില്ലായിരുന്നുവെങ്കിൽ ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രഥമ പ്രാമാണികനായ ശ്രീ ശുകദേവ ഗോസ്വാമിയാർ ശ്രീമദ് ഭാഗവതം ഉപദേശിക്കപ്പെടുമായിരുന്നില്ല. ആകയാൽ ഉത്കണ്ഠാകുലരായ സർവരുടെയും നന്മയ്ക്കായി ശ്രീമദ് ഭാഗവതം ഉപദേശിക്കപ്പെട്ട സാഹചര്യങ്ങളുടെ നാന്ദി കുറിച്ച സംഭവമാണിത്. അപ്പൊ അതാ സമീക മഹർഷിയുടെ ആശ്രമത്തിൽ വിശന്നും ദാഹിച്ചാരെത്തിയത്? എത്തിയത് അദ്ദേഹം മുനി എന്ത് ചെയ്യുന്നില്ല, അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായില്ല അല്ലെ, ആദരിക്കുകയുണ്ടായില്ല. അതെന്താണ്? അത് ഈ ഭാഗവതം ശ്രീമദ് ഭാഗവതത്തിന്റെ പകർന്നു കൊടുക്കലിനുള്ള ഒരു അവസരമായിട്ട് മാറി. ആയതിനാൽ ഒരിക്കൽ എന്ന പദത്തോട് ശ്രീമദ് ഭാഗവത ഉപദേശത്തിന് നാന്ദി കുറിക്കുന്നു. ഈ ഒരിക്കൽ എവിടെ കണ്ടത്? ഹരേ കൃഷ്ണ, അതെവിടെ കണ്ടു അല്ലേ? അതാ വിവർത്തനത്തിൽ പറഞ്ഞു, ഒരിക്കൽ പരീക്ഷിച്ച മഹാരാജാവ്. അവിടെ നിന്നാണ് ഈ ഒരിക്കൽ നമ്മൾ ബലിയിടുമ്പോ വന്ന ഒരിക്കലല്ല ഇത്, നമുക്ക് ഒരിക്കൽ അതാണ് അറിയാവുന്നത് അല്ലേ. അപ്പൊ ഒരിക്കൽ പരീക്ഷിത്ത് മഹാരാജാവ് എന്ന് പറഞ്ഞാണ് ഇത് തുടങ്ങിയത് അല്ലേ. അപ്പൊ ആ ഒരിക്കൽ എന്താണ്, അദ്ദേഹം ഒരിക്കൽ നായാട്ടിന് പോയതാണ് ഇവിടെ കാരണമായിട്ട്. എന്നും പോകുന്നതല്ലേ, എപ്പോഴും പോകുന്നതാ രാജാക്കന്മാരും. പക്ഷെ ഇവിടെ ഈ ഒരിക്കൽ പോയപ്പോഴാണ് അദ്ദേഹത്തിന് ഏത് തോന്നിയത്? ദാഹവും വിശപ്പും ഒക്കെ തോന്നിയത്. അപ്പൊ അതാണ് ഒരിക്കൽ. അപ്പൊ നമ്മളിവിടെ ഒരിക്കൽ കിടക്കുമ്പോ നമുക്ക് എവിടെ നിന്ന് തുടങ്ങിയെന്നുള്ള മനസ്സിലാകത്തില്ല. ഹരേ കൃഷ്ണ. അപ്പൊ വിവർത്തനത്തിലെ തുടക്കമാണ്. ശ്ലോകം 26. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രതിരുദ്ധേന്ദ്രിയ പ്രാണ മനോബുദ്ധിം ഉപാരതം സ്ഥാനത്രയാത് പരം പ്രാപ്തം ബ്രഹ്മഭൂതം അവിക്രിയം. പ്രതിരുദ്രേന്ദ്രിയ പ്രാണ മനോബുദ്ധിം ഉപാരതം സ്ഥാനത്രയാത് പരം പ്രാപ്തം ബ്രഹ്മഭൂതം അവിക്രിയം. ഇയാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണമാതാജി വായിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രതിരുദ്ധേന്ദ്രിയ പ്രാണ മനോബുദ്ധിമുപാരതം സ്ഥാനത്രയാത് പരം പ്രാപ്തം ബ്രഹ്മഭൂത അവിക്രിയം. ഹരേഷ്ണ മാതാജി പ്രണാമം. മാതാജി ഇല്ലായിരുന്നു ഇടയ്ക്ക്? ഉണ്ടായിരുന്നു മാതാജി. ഞാനിപ്പോ എന്റെ കുറച്ച് തലവേദനയാണ്, അപ്പൊ മരുന്ന് തടിയിട്ടുള്ള, അപ്പൊ ഓൺലൈൻ എനിക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. ഹരേഷ്ണ മാതാജി. പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദത്തിന്റെ പ്രതിരുദ്ധ നിയന്ത്രിച്ചു അല്ലെങ്കിൽ അടക്കി നിർത്തി ഇന്ദ്രിയങ്ങൾ പ്രാണ പ്രാണവായു മനഃ മനസ്സ് ബുദ്ധി ഉപാരതം നിഷ്ക്രിയം സ്ഥലങ്ങൾ ത്രയാത് മുന്നിൽ പരം അതീന്ദ്രിയമായ പ്രാപ്തം സ്വായത്തമാക്കി ബ്രഹ്മഭൂതം ഗുണത്തിൽ പരമപുരുഷന് സമാനമായ അവിക്രിയം അകൃത്രിമമായ അല്ലെ, അകൃത്രിമമായ കൃത്രിമമില്ലാത്ത അല്ലെ ബ്രഹ്മഭൂതാവസ്ഥയൊക്കെ നമ്മള് ഭഗവത്ഗീതയെ പഠിച്ചതാണ്. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദത്തിന്റെ മുനിയുടെ ഇന്ദ്രിയങ്ങൾ ശ്വാസം മനസ്സ് ബുദ്ധി എന്നിവയെല്ലാം സമീക മുനിയുടെ അവസ്ഥയാണ് പറയുന്നത്. അത് ഏതവസ്ഥയിലായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ ശ്വാസം മനസ്സ് ബുദ്ധി എന്നിവയെല്ലാം
ഭൗതിക പ്രവർത്തനങ്ങളിൽ അഥവാ ലൗകിക കർമ്മങ്ങളിൽ നിന്നും നിരോധിച്ച് ജാഗ്രത, സ്വപ്നം, അബോധം എന്നീ 3 അവസ്ഥകളിൽ നിന്നും ഒഴിഞ്ഞ് ഗുണത്തിൽ പരബ്രഹ്മ തുല്യമായതും ആതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമായ അവസ്ഥ ആർജിച്ച് സമാധിയിൽ നിവിഷ്ടനായി. അപ്പൊ ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജാഗ്രത, സ്വപ്ന, അബോധം മനസ്സിന്റെ പല അവസ്ഥകളാണ്. സ്വപ്നത്തിന്റെയൊക്കെ പല അവസ്ഥകളിലാണ് അത് സംഭവിക്കുന്നത്. മനസ്സിന്റെ അവസ്ഥയാണ് ജാഗ്രത അവസ്ഥ, സ്വപ്നാവസ്ഥ, അബോധാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ അവസ്ഥകളിലൊന്നും അല്ല ആരുടെ മനസ്സ്, ആര് ആ സമയത്ത് ശമീക മുനി അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്തു? പ്രത്യേകിച്ചും പഞ്ചേന്ദ്രിയങ്ങൾ, പിന്നെ ഏതാ, ശ്വാസം, മനസ്സ്, ബുദ്ധി എന്നിവയെല്ലാം ഭൗതിക പ്രവർത്തനങ്ങളിൽ അഥവാ ലൗകിക കർമ്മങ്ങളിൽ നിന്നും നിരോധിച്ച് ജാഗ്രത, സ്വപ്ന, അബോധം എന്നീ 3 അവസ്ഥകളിൽ നിന്ന് ഒഴിഞ്ഞ്, അത് നമ്മുടെ മനസ്സിന്റെ അവസ്ഥയാണ്, അതിൽ നിന്ന് ഒഴിഞ്ഞ് ഗുണത്തിൽ പരബ്രഹ്മ തുല്യമായതും അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമായ അവസ്ഥ ആർജിച്ചു സമാധിയിൽ നിവിഷ്ടനായി. അപ്പൊ ഗുണത്തിൽ ആർക്ക് തുല്യമായി എന്നാണ്? പരബ്രഹ്മത്തിന് തുല്യമായ അവസ്ഥ. അതായത് ആത്മസാക്ഷാത്കാരം ലഭിച്ച് അതീന്ദ്രിയ തലത്തിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് അല്ലെ. അതാണ് നമ്മൾ ഏതവസ്ഥ എന്ന് പറഞ്ഞ സമാധി. അപ്പൊ ഇത് നമ്മൾ അഷ്ടാംഗ യോഗയിൽ പഠിച്ച, ധ്യാന യോഗയിൽ പഠിച്ചതാണ്. ആർക്കെങ്കിലും 8 അവസ്ഥകളെ കുറിച്ച് ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. യമ, നിയമ, യമ, നിയമ, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ധ്യാനം, സമാധി. അപ്പൊ അതാണ് യമം എന്ന് പറയുമ്പോ നമ്മള് ബ്രഹ്മചര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് യമത്തിൽ വരുന്നത്. നമ്മൾ ഇതാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാലിക്കുന്ന ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളാണ് യമത്തിൽ വരുന്നത്. അത് കഴിഞ്ഞ് നിയമം, അതായത് നമ്മളെ ശരീരത്തിനെയും മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് സെൽഫ് ഡിസിപ്ലിൻ എന്ന് നമ്മൾ പറയല്ലേ. ഇന്റേണൽ ആയിട്ടുള്ള പ്രാക്ടീസ് ആണ്, മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാനുള്ളതാണ് നിയമം എന്ന് പറയുന്നത്. പിന്നെ ആസനം, അതായത് ഫിസിക്കൽ പോസ്റ്റർ, നമ്മൾ എങ്ങനെ ഇരിക്കണം യോഗ ചെയ്യാനായിട്ട് അല്ലെ, അതിനെങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഉള്ളത് പലതും നമ്മൾ യോഗയിൽ പഠിക്കുന്നുണ്ടല്ലേ, യോഗ പ്രാക്ടീസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം. പിന്നെ ഏതാണ് പ്രാണായാമം, ബ്രത്ത് കൺട്രോൾ ആണല്ലേ, ശ്വാസോച്ഛ്വാസത്തിനെ നിയന്ത്രിക്കുന്നത്, ഉച്ഛ്വാസത്തിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. പ്രത്യാഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ ഉൾവലിക്കും, പുറമേ ഉള്ള ഒന്നും നമ്മൾ അറിയുന്നില്ല. സെൻസസിനെയൊക്കെ നമ്മൾ വിഡ്രോ ചെയ്യുന്നു എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. എല്ലാം നമ്മൾ പിൻവലിക്കുന്നു, ഉൾവലിക്കും അല്ലെ, ഉള്ളിലേക്ക്. അപ്പൊ പുറമെ എന്ത് നടന്നാലും നമ്മൾ അറിയത്തില്ല. അതാണ് പ്രത്യാഹാരാവസ്ഥ. പിന്നെ ധാരണ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റിലേക്ക് നമ്മൾ ശ്രദ്ധ ഊന്നുന്നതിനെയാണ് ധാരണ, കോൺസെൻട്രേഷൻ ടു എ പർട്ടിക്കുലർ പോയിന്റ് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ധ്യാനം എന്ന് പറയുന്ന കോൺസെൻട്രേഷൻ തന്നെ, അത് തടസ്സമില്ലാത്ത കോൺസെൻട്രേഷൻ, അൺഇൻറ്ററപ്റ്റഡ് കോൺസെൻട്രേഷൻ ആണ്. ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നമ്മൾ എന്താണ് തടസ്സമില്ലാതെ തുടരെ തന്നെ അല്ലെ, തുടരെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന് ഏത് അവസ്ഥ എന്ന് പറയും? ധ്യാന അവസ്ഥ എന്ന് പറയും. പിന്നെ സമാധി എന്ന് പറയുമ്പോൾ യൂണിയൻ വിത്ത് ദ ലോർഡ്, ഭഗവാനുമായിട്ട് യോഗയിൽ നമ്മൾ എത്തിച്ചേരുന്ന അവസ്ഥയാണ് സമാധി അവസ്ഥ അല്ലെ. അപ്പൊ സമാധി അവസ്ഥ. അപ്പൊ ഈ പിന്നെ 8 അവസ്ഥകളെ കുറിച്ച്, സ്റ്റേജസിനെ കുറിച്ചാണ് ഇതില് പറയുന്നത്. അപ്പൊ അതിലാണ് ആ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണ് ഇന്ദ്രിയങ്ങളെയും ശ്വാസത്തിനെയും മനസ്സിനെയും ബുദ്ധിയെയും പിന്നെ ജാഗ്രത, സ്വപ്ന, അബോധ ഇതിനെല്ലാം നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയും നമ്മൾ സമാധി അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമുക്ക് സച്ചിദാനന്ദം എന്ന് പറയത്തില്ല, സച്ചിത് ആനന്ദം. അപ്പൊ അതാണ് സ്ഥിരമായിട്ടുള്ള ബ്ലിസ്ഫുൾ അല്ലെ അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരുന്നത്. അതാണ്. അപ്പൊ ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമുക്ക് ആരായിട്ട് ബ്രഹ്മഭൂതാവസ്ഥ അല്ലെ, പരബ്രഹ്മ തുല്യമായിട്ടുള്ള അവസ്ഥ. അപ്പൊ നമ്മൾ അതീന്ദ്രിയ അവസ്ഥ, നമ്മൾ ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. പിന്നെ നമ്മൾ
ആത്മജ്ഞാനം നേടിയ ഒരവസ്ഥയിലായിട്ട് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മള് ധ്യാനയോഗത്തിലെ മൂന്നാമത്തെ ഇതില് പറയുമ്പോ ശ്ലോകത്തില് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ആരുജുക്ഷോർമുനിർ യോഗം കർമ്മകാരണമുച്യതേ യോഗാരൂഢസ്യ തസ്സൈവ ശമകാരണമുച്യതേ എന്നിവിടെ പറയുന്ന അഷ്ടാംഗയോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധന കർമ്മം അത്രയും മാർഗം എന്ന് വെച്ചാലും അത് ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ യമ നിയമങ്ങൾ ഒക്കെ കഴിയുമ്പോൾ നമ്മള് കർമ്മ എന്താണ് ആദ്യത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ അനിമൽ സ്റ്റേജ് എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ. കർമ്മങ്ങൾ നമ്മൾ കാമകർമ്മങ്ങളാണ് അല്ലെ, കാമ്യ കർമ്മങ്ങളാണ് ചെയ്യുന്നത് അല്ലെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ സ്റ്റേജ് ഉയർന്നു വരുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റേജ് എത്തുമ്പോൾ കർമ്മയോഗ അവസ്ഥയിലെത്തുന്നു, അടുത്ത് വരുമ്പോൾ ജ്ഞാനയോഗ അവസ്ഥയിലെത്തുന്നു, പിന്നെ ധ്യാനയോഗ അവസ്ഥയിലെത്തുന്നു. അവസാനമായിട്ടാണ് നമ്മൾ ഭക്തി യോഗ അവസ്ഥയിലെത്തുന്നത്. ധ്യാനത്തിൽ എത്തുമ്പോൾ നമ്മൾ ഭക്തിയിലോട്ട് മാറണം എന്നാണ് പറയുന്നത്. ആചാര്യന്മാർ പറയുന്നത് ധ്യാന അവസ്ഥയിൽ കോൺസെൻട്രേഷൻ സമയത്തില്ലേ, അപ്പൊ നമ്മൾ ആരിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം? ഭഗവാനിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ എവിടെ പോകും? പരബ്രഹ്മത്തിലോ ബ്രഹ്മനിലോ ഒക്കെ ലയിക്കും. അപ്പൊ പരബ്രഹ്മത്തിൽ ജ്ഞാനി യോഗികള് പരബ്രഹ്മത്തിൽ പോകും. അല്ല മറ്റവരാണെങ്കിലോ ശരിക്ക് ജ്ഞാനയോഗം ചെയ്യുന്നവര് ബ്രഹ്മനിൽ ലയിക്കും. അപ്പൊ ഭഗവാന് ധ്യാന സമയത്ത് ധ്യാന ഘട്ടത്തിൽ എത്തുമ്പോൾ ഭഗവാനിൽ നമ്മൾ കോൺസെൻട്രേഷൻ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെ എത്താം? ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ അതിന് മുന്നേ ഉള്ള ഭഗവാന്റെ തന്നെ മുന്നവസ്ഥകളാണ് അല്ലെ. പരബ്രഹ്മ, അതേപോലെ ബ്രഹ്മൻ അല്ലെ, ബ്രഹ്മജ്യോതിഷ അവസ്ഥ. അപ്പൊ അങ്ങനെ അതില് എത്തേണ്ടി വരും. അപ്പൊ നമ്മള് ധ്യാനയോഗത്തിൽ വരുമ്പോ ധ്യാന അവസ്ഥയിലെത്തുമ്പോ ഭഗവാനെ മനസ്സിൽ കേന്ദ്രീകരിക്കണം. ധ്യാന പരിശീലനം ജയിക്കുന്ന ആളിന് എവിടെ എത്താനായിരിക്കും? എല്ലാ മനക്ഷോഭങ്ങളിൽ നിന്നും വിടുതൽ നേടി ആ സമാധി അവസ്ഥയിലൂടെ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശമീക മഹർഷി ഈ സമാധി അവസ്ഥയിലായിരുന്നു എന്നാണ്. രാജാവ് പ്രവേശിച്ച ആശ്രമത്തിലെ മുനി യോഗ സമാധിയിലായിരുന്നതായി കാണപ്പെട്ടു. അതീന്ദ്രിയത സംബന്ധിച്ച സൈദ്ധാന്തികമായ ജ്ഞാനം ശാരീരികവും മാനസികവുമായ പ്രവർത്തനത്തിലൂടെ സമാധി പ്രാപിക്കുന്ന യഥാർത്ഥ ആത്മസാക്ഷാത്കാരം വളരെ അംഗീകൃതമായ ഭക്തിയോഗ പ്രക്രിയ അഥവാ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഇന്ദ്രിയങ്ങളെ നിരതമാക്കൽ എന്നീ 3 പ്രക്രിയകളാൽ അതീന്ദ്രിയാവസ്ഥ പ്രാപ്തമാക്കുന്നു. അപ്പൊ ഈ അതീന്ദ്രിയാവസ്ഥയിൽ എത്താനായിട്ട് എന്ത് സാധിക്കണം? എങ്ങനെ പോകുന്നു എന്നാണ് പറയുന്നത്? ഭക്തിയോഗ പ്രക്രിയ അല്ലെ, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഇന്ദ്രിയങ്ങളെ നിരതരാക്കൽ. പിന്നെ മാനസികമായ പ്രവർത്തനങ്ങളിലൂടെ മാനസികവും ശാരീരികവും, അതാണ് യമനിയമങ്ങളൊക്കെ വരുന്നത് അല്ലെ. അപ്പൊ യമനിയമങ്ങൾ എല്ലാം പാലിച്ച് അതേപോലെ തന്നെ അടുത്ത് പിന്നെ പ്രാണായാമം, ആസനമുണ്ട്, പ്രാണായാമം, അതാണ് വേറെ അടുത്ത് പ്രധാനപ്പെട്ട അല്ലെ. പിന്നെ സെൻസസിനെയൊക്കെ നിയന്ത്രിക്കുന്നത്, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് അങ്ങനെ ഭക്തിയോഗയിലെത്തി അങ്ങനെയാണ് ഭക്തിയുത സേവനത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കുന്നു? അതീന്ദ്രിയ അവസ്ഥ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നു. ദ്രവ്യത്തിൽ നിന്ന് ജീവസത്തയിലേക്കുള്ള ഇന്ദ്രിയജ്ഞാനത്തിന്റെ പടിപടിയായുള്ള വളർച്ചയെ സംബന്ധിച്ച അറിവും ഭഗവത്ഗീതയിലുണ്ട്. അപ്പൊ ഈ ധ്യാനയോഗയിൽ ഇതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചത്. ഭൗതിക ദ്രവ്യം എന്ന് വെച്ചാൽ മാറ്റർ അല്ലെ, അതായത് നമ്മൾ ഭൗതികമായിട്ടുള്ള വസ്തുക്കളോട് കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതാണ് ആദ്യത്തെ ഘട്ടത്തിൽ വരുന്നത്. ആ ഘട്ടത്തിൽ നിന്ന് നമ്മൾ കർമ്മയോഗാവസ്ഥയിലെത്തുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇവിടെ പടിപടിയായിട്ടുള്ള വളർച്ചയാണ് ദ്രവ്യത്തിൽ നിന്ന് ജീവസത്തയിലേക്കുള്ള ഇന്ദ്രിയ ജ്ഞാനത്തിന്റെ പടിപടിയായിട്ടുള്ള വളർച്ചയെ സംബന്ധിച്ച്. അതായത് അഷ്ടാംഗയോഗ, എങ്ങനെയാണ് ഒരു ഭൗതിക ജീവസത്ത ഏതവസ്ഥയിലെത്തുന്നത്? പ്രത്യാഹാര അവസ്ഥയിലെത്തി ധാരണാവസ്ഥയിലൂടെ ജ്ഞാനത്തിലേക്കും സമാധിയിലേക്കും ഒക്കെ എത്തുന്നതെന്നാണ്. അപ്പൊ നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ളത് ആനിമൽ ലൈഫ് എന്നാണ്. അഷ്ടാംഗയോഗയിൽ ഏറ്റവും താഴെ വരുന്നത് ആനിമൽ ലൈഫ്. നമ്മൾ അതായത് കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നു. അവിടെ നിന്ന് ക്രമേണയാണ് നമ്മൾ എല്ലാത്തിനെയും ഓരോന്നായിട്ടാണ് നിയന്ത്രിക്കുന്നത് അല്ലേ. അങ്ങനെ നിയന്ത്രിച്ചാണ് നമ്മൾ എവിടെ എത്തുന്നത്?
ഈ ആത്മാവിൽ നിന്ന് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തുന്നത്. മാത്രവുമല്ല ദ്രവ്യത്തിന്റെ അഥവാ ഭൗതിക വിഷയങ്ങളുടെ ത്രിഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുകയാൽ നാം നമ്മളെ യഥാർത്ഥ വ്യക്തിത്വം വിസ്മരിക്കുന്നു. അപ്പൊ നമ്മളിവിടെ 3 ഗുണങ്ങളുടെ കീഴിൽ വരും അല്ലെ, ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ. ഇതെല്ലാം ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം, 3 ഗുണത്തിന്റെ ഇടയിൽ പെട്ടാലും നമ്മൾ എന്താണ് അതിന്റെയൊക്കെ ഫലം അനുഭവിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ആണ് നമ്മൾ ഭൗതിക വിഷയങ്ങളിൽ പെടുന്നത് അല്ലെ. അപ്പൊ ഭൗതിക വിഷയങ്ങൾ ത്രിഗുണങ്ങളാലാണ് നമ്മൾ ഭൗതിക വിഷയങ്ങളിൽ വ്യാപൃതരാകുന്നത്. അപ്പൊ നമ്മൾ ഭഗവാന്റെ അംശമാണെന്നുള്ള ജ്ഞാനം നമുക്ക് ഇല്ലാതാകുന്നു. അതാണ് യഥാർത്ഥ വ്യക്തിത്വം എന്ന് പറയുന്നത്. നമ്മളെ സ്വരൂപത്തെ നമ്മൾ മറക്കുന്നു. നമ്മൾ ആരുടെ ഭാഗമാണെന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നു. ജ്ഞാന പ്രക്രിയ പിന്നെ നമ്മൾ എന്താണ് ക്രമേണ അറിവ് നേടുമ്പോൾ എന്ത് ചെയ്യുന്നു, ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുന്നു. അങ്ങനെ ആത്മാവിന്റെ വാസ്തവികതയെ കുറിച്ച് തത്വപരമായി സിദ്ധാന്തീകരിക്കുന്നു. അതാണ് ജ്ഞാനയോഗം അല്ലെ. ആദ്യത്തെ കർമ്മയോഗം, അത് കഴിയുമ്പോൾ ജ്ഞാനയോഗം. എന്നാൽ ഭക്തിയോഗം സചേതനമായ ആത്മാവിനെ കർമ്മങ്ങളിൽ നിരതമാക്കുന്നു. ഏത് കർമ്മങ്ങളാണ്? ഭക്തിയോഗയിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്നു അല്ലെ. അതാണ് കർമ്മം. സചേതനമായ ആത്മാവിന് ഭക്തിയുത സേവനങ്ങളിൽ നിരതമാക്കുന്നു. ദ്രവ്യത്തിന്റെ ഉപലബ്ധി അഥവാ ഭൗതിക വസ്തുക്കളെ സംബന്ധിച്ച് ജ്ഞാനം പിന്നെയും ഇന്ദ്രിയങ്ങളുടെ സൂക്ഷ്മ അവസ്ഥകളെ അധകരിക്കുന്നു അഥവാ വെല്ലുന്നു. അപ്പൊ ഇവിടെ എന്താണ് ദ്രവ്യത്തിന്റെ ഉപലബ്ധി? അത് നമുക്ക് ലഭിക്കുന്നത് ദ്രവ്യം എന്ന് പറയുമ്പോൾ മാറ്റർ, അത് നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പിന്നെയും ഏതാണ് ജ്ഞാനം ഏതിന്റെ കീഴിൽ വരുന്നു? ഇന്ദ്രിയങ്ങളുടെ സൂക്ഷ്മാവസ്ഥകളെ അധകരിക്കുന്നു, അതിന് കീഴിൽ വരും. അതേസമയം ജ്ഞാനം ശരിയായിട്ട് നേടിക്കഴിയുമ്പോൾ ഇന്ദ്രിയങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സൂക്ഷ്മേന്ദ്രിയമായ മനസ്സിനെയും നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ പ്രത്യാഹാര അവസ്ഥയിൽ എത്തിച്ചേരുന്നത്. ഓരോന്നും ഓരോ ചവിട്ടുപടിയായിട്ടാണ് വരുന്നത്, മേളിലോട്ട് കയറുന്നതാണ്. അപ്പം മനസ്സിനെ നിയന്ത്രിക്കുകയാണ് ഏറ്റവും പ്രധാനം. ആദ്യം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു, കർമ്മങ്ങളെ നിയന്ത്രിക്കുന്നു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. പിന്നെ ഇതാണ് സൂക്ഷ്മമായിട്ടുള്ള മനസ്സിനെ അല്ലെ, അത് ഒരു ഇന്ദ്രിയം തന്നെയാണ്, ആന്തരിക ഇന്ദ്രിയമാണ്, അതിനെ നിയന്ത്രിക്കുന്നു. പിന്നെ ഏതാണ് ശ്വസന പ്രവർത്തനങ്ങളെയും, അത് അതിനു മുമ്പേ വരുന്നതാണ് ശ്വസന പ്രവർത്തനങ്ങൾ അല്ലെ. മനസ്സിനെയൊക്കെ നിയന്ത്രിക്കുന്നതിന് മുമ്പാണ് ശ്വസന പ്രക്രിയ വരുന്നത് അല്ലെ. ഏതിലാ? യമം, നിയമം, പിന്നെ അത് കഴിഞ്ഞിട്ട് ആസനം കഴിഞ്ഞിട്ട് പ്രാണായാമം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുമ്പോഴാണ് നമ്മൾ പ്രത്യാഹാര അവസ്ഥയിലെത്തുന്നത്. അപ്പൊ ശ്വസന പ്രവർത്തനങ്ങളെയും അനന്തരം ക്രമേണ ബുദ്ധിയെയും അധകരിക്കുകയാണ് അഥവാ വെല്ലുകയാണ്. അപ്പൊ നമുക്ക് ഏതിനെ? ബുദ്ധിയെയും, നേരത്തെ പറഞ്ഞല്ല അബോധം എന്ന് പറഞ്ഞല്ലേ. അപ്പം ബുദ്ധിയെയും നമുക്ക് കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. എല്ലാം നമ്മൾ ഉയരും തോറും, യോഗ പ്രക്രിയയിൽ ഉയരും തോറും, യോഗ പ്രക്രിയയിലെ യാന്ത്രിക പ്രവർത്തനങ്ങളിലൂടെ അഥവാ ഇന്ദ്രിയ സംയമനം പാലിച്ച് ധ്യാനം പരിശീലിക്കുന്നതിലൂടെ, അപ്പൊ അത് പ്രത്യാഹാരം കഴിയുമ്പോൾ ധാരണ വരും അല്ലെ. ധാരണയാണ് പ്രത്യാഹാരത്തിൽ തന്നെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് അല്ലെ. അത് കഴിഞ്ഞ് ധാരണ വരുമ്പോഴാണ് നമ്മൾ ഒരു പോയിന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലെ. ഇന്ദ്രിയ സംയമനം പാലിച്ച് ധാരണ കഴിഞ്ഞിട്ട് ഏത് വരുന്നു? ധ്യാനം പരിശീലിക്കുന്നതിലൂടെ ശ്വസന പ്രക്രിയയെ നിയന്ത്രിച്ച് ബുദ്ധി അർപ്പിച്ച് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയരുന്നു. അപ്പൊ നമ്മൾ ക്രമേണ ഭൗതിക അവസ്ഥയിൽ നിന്ന് കർമ്മയോഗയിലേക്കും ജ്ഞാനയോഗയിലേക്കും പിന്നെ ധ്യാനയോഗയിലേക്കും, അതിൽ നിന്ന് നമ്മൾ എവിടോട്ടും പോകുന്ന ഭക്തിയോഗയിലെത്തി നമ്മൾ അതീന്ദ്രിയ തലത്തില് എത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റേജസ് നമ്മൾ ഓർത്താൽ മതി. അപ്രകാരം ബുദ്ധിക്ക് അതീതമായ സാക്ഷാത്കാരം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം. അപ്പൊ ബുദ്ധിക്കും അതീതമായിട്ടുള്ളതാണ് ഏതെന്ന് പറയുന്ന ആത്മസാക്ഷാത്കാരം. മനസ്സിനെ നിയന്ത്രിക്കുന്നത് ബുദ്ധിയാണ് അല്ലെ. അപ്പൊ ബുദ്ധിയെ നമ്മൾ നിയന്ത്രിച്ചാലേ നമുക്ക് എന്ത് സാധിക്കൂ? ആത്മസാക്ഷാത്കാരം. അതാണ് അബോധം, അതിനെ പിന്നിട്ട് നമ്മൾ പറഞ്ഞു. ജീവാത്മാവ് സാധ്യമാകുന്നു ആത്മസാക്ഷാത്കാരം. ഈ സമാധി എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും വിരാമമിടുന്നു എന്ന് വയ്ക്കുമ്പോൾ ആ അവസ്ഥയിലിരിക്കുന്ന ആള്, സമാധി അവസ്ഥയിലിരിക്കുന്ന ആള് ഏതാണ്? കൊടുങ്കാറ്റുണ്ടായാലും ഫ്ലഡ് ഉണ്ടായാലും അല്ലെ,
പേമാരി ഉണ്ടായാലും ആന വന്ന് എടുത്തോണ്ട് പോയാലും ഒന്നും അറിയത്തില്ല അല്ലെ? ആ ഒരവസ്ഥ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് അറിയത്തില്ല. ആരെങ്കിലും ഏതെങ്കിലും മൃഗങ്ങൾ പിടിച്ച് തിന്നാലും അറിയത്തില്ല അല്ലെ? പക്ഷെ ശരീരത്തിനെയാണ് അവർ തിന്നുന്നത് അല്ലെ? ആത്മാവിനെ തിന്നാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ആ അവസ്ഥയിലെത്തുമ്പോ അപ്പൊ ആ അവസ്ഥയിലാണ് ആര് എത്തിച്ചേരുന്നത്? പരീക്ഷത്ത് മഹാരാജാവ് എത്തിച്ചേർന്നത് അല്ലെ? ഈ അവസ്ഥയിലാണ് രാജാവ് മുനിയെ ദർശിച്ചത്. അപ്പൊ ഏതാണ് ഭൗതികമായിട്ടുള്ള ഒന്നിനോടും ബന്ധമില്ലാതെ ഏതാണ് ആത്മസാക്ഷാത്കാര അവസ്ഥയില് ബ്രഹ്മഭൂത അവസ്ഥയില് മുനി ഇരിക്കുമ്പോഴാണ് ആരെത്തുന്നത്? പരീക്ഷത്ത് മഹാരാജാവ് എത്തുന്നത്. എല്ലാം ഒത്തു വന്നു അല്ലേ? നമ്മൾ പറയില്ലേ കോയിൻസിഡൻസ് എന്ന് പറയില്ലേ? അപ്പൊ ഇൻസിഡൻസ് ആണ്. ഇദ്ദേഹത്തിന് വിശക്കാനും ദാഹിക്കാനും മുനിക്ക് ഏത് സമാധി അവസ്ഥയിൽ ഇരിക്കാനും ഒരേ സമയമേ കണ്ടുള്ളൂ അല്ലെ? അപ്പൊ നമുക്ക് ഭാഗവതം കിട്ടാനുള്ള അവസരം ഭഗവാൻ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. കൂടാതെ താഴെ വർണ്ണിക്കുന്ന പ്രകാരത്തിലും രാജാവ് മുനിയെ ദർശിച്ചു. അടുത്ത് പറയുന്ന 27ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. വിപ്രകീർണ ജടാഛന്നം രൗരവേന അജിനേന ച വിശുഷ്യത്താലുർ ഉദകം തഥാ ഭൂതം അയാചത. വിപ്രകീർണ ജടാഛന്നം രൗരവേണ അജിനേവ ച വിശുഷ്യത്താലുദകം തഥാ ഭൂതം അയാചത. അവിടെ താലുർ ഉദകം എന്നാണ് ചേർത്ത് എഴുതിയിരിക്കുന്നതാണ്. വിശുഷ്യത്താൽ ഉദകം ഉദകം എന്നാണ്. തഥാഭൂതം അയാചത. ആരെങ്കിലും വായിക്കുന്നെങ്കിൽ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. വിപ്രകീർണ ജടാചന്നം രൗരവേണാജിനേന ച വിശുഷ്യത്താലു ഉദകം തഥാ ഭൂതമയാചത. കൃഷ്ണ പദാനുപദാർത്ഥം. വിപ്രകീർണ സർവം പ്രകീർണമായ ജഡ ആച്ഛന്നം ജടാധാരി രൗരവേണ മാനിന്റെ തോലാൽ അജിനേന തോല ചാവും വിശുഷ്യത് വരണ്ട താലു അണ്ണാക്ക് ഉദകം ജലം തഥാഭൂതം ആ അവസ്ഥയിൽ അയാചത ആരാഞ്ഞു. അപ്പൊ ഇവിടെ പരീക്ഷത്ത് മഹാരാജാവ് ഏതില പുലിത്തോലിന്റെ അല്ലെ ഇതിലിരിക്കുന്ന പുറത്ത് സമാധി അവസ്ഥയിൽ ഇരിക്കുന്ന മുനിയോടാണ് ദാഹിച്ച് അണ്ണാക്ക് വരണ്ടെന്ന് നമ്മൾ പറയത്തില്ല. അണ്ണാക്ക് വരണ്ട അവസ്ഥയില് ജലം ചോദിക്കുന്നത് അല്ലെ? വിവർത്തനം ഭാവാത്ര ശില പ്രഭാതർക്കിടെ ഇതിലൂടെ വായിച്ചു നിർത്താം. ധ്യാന നിമഗ്നനായ ഋഷി മാൻഡോൽ ധരിച്ച് ജട കെട്ടിയ നീണ്ട മുടി ദേഹമാസകലം ചിതറിയ നിലയിൽ കാണപ്പെട്ടു. ദാഹിച്ചു തൊണ്ട വരണ്ട രാജാവ് അദ്ദേഹത്തോട് ജലം ആവശ്യപ്പെട്ടു. ശരിയുള്ള ഒരു മിനിറ്റ് കൊണ്ട് വായിച്ചു തീർക്കാം. ഭാവാർത്ഥം. ദാഹിച്ചു വരുന്ന രാജാവ് ഋഷിയോട് ജലം ആവശ്യപ്പെട്ടു. രാജാവും ഭഗവാന്റെ അത്തരമൊരു മഹാഭക്തനുമായ പരീക്ഷത്ത് സമാധിയിൽ നിവിഷ്ടനായ ഋഷിയോട് ജലം ആവശ്യപ്പെട്ടത് തികച്ചും ഭഗവത് കൃതം ആയിരുന്നു. അപ്പൊ ഭഗവാന്റെ എന്താണ് പദ്ധതി? കൃതം എന്ന് വെച്ചാൽ പദ്ധതി ആസൂത്രണം ചെയ്യുക. അപ്പൊ ഭഗവാന്റെ പദ്ധതി അനുസരിച്ചായിരുന്നു സമാധിയിലിരുന്ന ഋഷിയോട് ജലം ആവശ്യപ്പെട്ടത്. അല്ലാത്ത പക്ഷം അത്തരമൊരു വിശിഷ്ടമായ സംഭവത്തിന് ഏതൊരു സാധ്യതയുമില്ല. ഇത് രണ്ടും ഒരുമിച്ച് വരാനായിട്ടല്ലേ ഒരു സാധ്യതയുമില്ല. സമാധിയിലിരിക്കാനും രാജാവിന് ദാഹിക്കാനും. അപ്രകാരം പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീമദ് ഭാഗവതം വെളിപ്പെടുത്താനായി അവിധമുള്ള അസുന്ദരമായ അവസ്ഥയിലേക്ക് നിവേശിക്കപ്പെട്ടു. അപ്പൊ അസുന്ദരം എന്നാണ് പറയുന്നത്. ഈ സംഭവം സുന്ദരമല്ല, പക്ഷെ അത് കഴിഞ്ഞ് നടന്നത് സുന്ദരമാണ് അല്ലെ? പരീക്ഷത്തിന് ഭൗതിക ശരീരം ഉപേക്ഷിക്കാനായിട്ട് സാധിച്ചു അല്ലെ? ഭഗവാന്റെ അടുത്ത് തന്നെ എത്തിച്ചേരാനായിട്ട് സാധിച്ചു. ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപശ്യ